പതിനാറാം നൂറ്റാണ്ടിൽ ഫ്ലമിഷ് ഫിസിഷ്യനായിരുന്ന ആൻഡ്രൂസ് വെസാലിയസ് മരണത്തിലൂടെ മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയെ ജീവിതത്തിലേക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹം ചെയ്ത് ഇത്രമാത്രം, മരിക്കാനായ ഒരു നായയുടെ ശ്വാസകോശത്തിൻ്റെ ട്രക്കി എന്ന ഭാഗത്തേക്ക് അദ്ദേഹം ഒരു ട്യൂബ് കടത്തിവിട്ടു. എന്നിട്ട് അതിലൂടെ അദ്ദേഹം ഓക്സിജൻ കടത്തിവിട്ടു. അങ്ങനെ ആ നായയുടെ ജീവൻ അദ്ദേഹം രക്ഷിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ആദ്യത്തെ വെന്റിലേറ്റർ കണ്ടുപിടിച്ചത്. 1555 ആ സമൂഹം അതിനത്ര പ്രാധാന്യം കൊടുത്തില്ല. എന്നാൽ പിന്നീട് ആദ്യത്തെ മെക്കാനിക്കൽ വെന്റിലേറ്റർ കണ്ടുപിടിച്ച ആൾ എന്ന നിലക്ക് ആൻഡ്രൂസ് വെസാലിയസിനെ സമൂഹം വാഴ്ത്തിക്കൊണ്ടിരുന്നു. ഇക്കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു ബയോമെഡിക്കൽ എക്യുപ്മെൻ്റായി വെന്റിലേറ്റർ മാറിക്കഴിഞ്ഞു. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അർഷദ് അലയൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെന്റിലേറ്ററിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇപ്പോൾ ഒരു പാൻഡമിക് ആയിട്ടൊരു സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇപ്പോൾ ഇന്ത്യയെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. കാരണം അതിനുമാത്രം രോഗികളാണ് നമ്മുടെ നാട്ടിലുള്ളത് അല്ലേ. നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും ക്രൈസിസ് അനുഭവിക്കുന്ന ഒരു സംഭവം തന്നെ ഓക്സിജനാണ്. ഇപ്പോൾ ഈ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പിന്നെ ആശുപത്രികളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണം ചിലപ്പോൾ വെന്റിലേറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മൾ വെന്റിലേറ്ററിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മളെ ആദ്യം നമ്മുടെ ശ്വസന വ്യവസ്ഥ, നമ്മൾ ശ്വസിക്കുന്നത് എങ്ങനെയാണെന്നാണ്, അതിൻ്റെ സിസ്റ്റം എങ്ങനെയൊക്കെയാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. നമ്മുടെ ശ്വാസകോശത്തിന് താഴെയായിട്ട് ഡയഫ്രം എന്നൊരു മസിലുണ്ട്. ഈ മസിൽ സങ്കോചിക്കുമ്പോൾ നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് പോകും. സങ്കോചിക്കുന്ന സമയത്ത് ശ്വാസകോശം വലുതാവാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. അത് നമ്മുടെ മൂക്ക് വഴി ട്രക്ക് ചെയ്യാവുന്നൊരു നാളം വഴി ഇവിടെ ട്രക്ക് ചെയ്യാവുന്നൊരു ഭാഗം ഉണ്ടാവും. അതുവഴി നമ്മൾ ശ്വാസകോശത്തിലേക്ക് എത്തുകയാണ് ചെയ്യുക. പിന്നെ ആ ഡയഫ്രം എന്ന മസിൽ വീണ്ടും പൂർവസിയിലെത്തും. അപ്പോൾ എന്ത് ചെയ്യും, ശ്വാസം പുറത്തേക്ക് പോകും. വീണ്ടും ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ശ്വാസോച്ഛ്വാസം എന്ന പിന്നെ പ്രക്രിയ നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശ്വാസകോശത്തിനകത്ത് ആൽവിയോള എന്ന് പറയുന്ന ഒരു ബലൂൺ പോലെയുള്ള ഒരുപാട് ദശലക്ഷക്കണക്കിന് ഭാഗങ്ങളുണ്ട്. ഇവിടെ വെച്ചാണ് നമ്മൾ അകത്തേക്ക് എടുക്കുന്ന വായു രക്തവുമായി കലരുന്നത്. ആൽവിയോളയ്ക്കകത്ത് ദശലക്ഷക്കണക്കിന് ഒരുപാട് പിന്നെ എന്തുണ്ട്, രക്തക്കുഴലുകൾ ഉണ്ടാവും ആൽവിയോളയുടെ അകത്ത്. ഇതുവഴിയാണ് പിന്നെ നമ്മുടെ രക്തത്തിലേക്ക് പിന്നെ അവിടെ നിന്ന് വേർതിരിച്ചെടുത്ത ഓക്സിജൻ എടുക്കുന്നത്. മാത്രമല്ല രക്തത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് പോലുള്ള വിഷവാതകങ്ങൾ, അത് മാലിന്യങ്ങളായ വാതകങ്ങൾ പുറന്തള്ളുന്നതും ആൽവിയോളയിൽ വെച്ചാണ്. ഇതൊക്കെ ചെയ്യുന്നത് എപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിലേക്ക് ഡയഫ്രം സങ്കോചിക്കുമ്പോഴാണ്. ഡയഫ്രം സങ്കോചിക്കുമ്പോഴാണ് ഉള്ളിലേക്ക് പിന്നെ നമ്മൾ വായു എടുക്കും. ആ സമയത്ത് നടക്കുന്നതാണ്. അപ്പോൾ ഈ ഇതൊക്കെ നടന്നതിന് ശേഷം അവിടെ വരുന്ന വേസ്റ്റായുള്ള കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടും. അതെപ്പോഴാണ് നടക്കുന്നത് വെച്ചാൽ ഡയഫ്രം റിലാക്സ് ആകുമ്പോഴാണ്. റിലാക്സ് ആകുമ്പോൾ ഈ കാർബൺ ഡയോക്സൈഡും അതിൻ്റെ കൂടെ മറ്റു പല പിന്നെ മാലിന്യങ്ങളായിട്ടുള്ള വാതകങ്ങളും പുറത്തേക്ക് വിടും. നമ്മുടെ ശ്വസന വ്യവസ്ഥയ്ക്ക് തകരാറൊന്നുമില്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളണം എന്നില്ല. ആസ്മ, ന്യൂമോണിയ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അണുബാധ സംഭവിച്ചാൽ ഈ പിന്നെ ശ്വസന വ്യവസ്ഥയുടെ താളത്തിൽ മാറ്റം വരും. നമ്മൾ പറയാറുണ്ട് ശ്വാസോച്ഛ്വാസം എന്നത് ജീവൻ്റെ താളമാണെന്ന്. അപ്പോൾ ആ താളത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ ജീവനെ തന്നെ ഭീഷണിയാവാൻ സാധ്യതയുണ്ട്. ന്യൂമോണിയ പോലുള്ള അസുഖങ്ങൾ വരുന്നത് ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് എന്നിവയുടെ അണുബാധ മൂലമാണ്. കൊറോണ വൈറസിൻ്റെ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ അതിൻ്റെ എക്സ്ട്രീം എന്ന് പറയുന്നത് ന്യൂമോണിയൊക്കെയാണ്. ന്യൂമോണിയ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിലെ അണുബാധ ഭയങ്കരമായിരിക്കും. ശ്വാസം വൃത്തിക്ക് എടുക്കാൻ കഴിഞ്ഞോളന്നില്ല. അത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് ഈ വെന്റിലേറ്ററിൻ്റെ ഉപയോഗം വരുന്നത്. വെന്റിലേറ്റർ മുഖേന നമ്മൾ കൂടുതൽ ഓക്സിജൻ അടങ്ങിയ വായു നമ്മളെ പിന്നെ ശ്വാസകോശത്തിലേക്ക് കടത്തിവിടാൻ പറ്റും. രണ്ട് തരത്തിലുള്ള വെന്റിലേഷനാണ് പ്രധാനമായിട്ടും ചെയ്തിരുന്നത്. ഒന്ന് നേരിട്ട് നമ്മളെ ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന രീതിയാണ്. ഇതിനെ പോസിറ്റീവ് വെന്റിലേഷൻ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ എന്നാൽ നേരിട്ടല്ലാത്ത രീതിയിൽ നമ്മളെ ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന രീതിയാണ്. ഇതിനെ നെഗറ്റീവ് വെന്റിലേഷൻ എന്നാണ് പറയുന്നത്. 19th നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിലൊക്കെ നെഗറ്റീവ് വെന്റിലേഷനാണ് അധികം ആളുകളും ഉപയോഗിച്ചിരുന്നത്. ഇതാണ് നമ്മുടെ സാധാരണ ശ്വസനത്തിനോട് സാദൃശ്യമുള്ള രീതിയാണ്. പിന്നെ മാത്രമല്ല ഇത് ശ്വാസകോശത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ ഓക്സിജൻ എത്തിക്കുന്നൊരു രീതിയായിരുന്നു. നെഗറ്റീവ് വെന്റിലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരൊരു കാര്യം ചെയ്തിരുന്നു. ഒരു മരപ്പെട്ടി, ആ മരപ്പെട്ടിയിൽ രോഗിയുടെ തല ഒഴിച്ച് ബാക്കി ഭാഗമെല്ലാം മൂടും. അല്ലെങ്കിൽ മുഴുവനായി സീൽ ചെയ്ത ഒരു പെട്ടി, ഒരു അല്ലെങ്കിൽ ഒരു മുറി, പക്ഷേ തല പുറത്തായിരിക്കും. ആ രീതിയിൽ ചെയ്യും. എന്നിട്ട് ആ മുറിക്കകത്തെ വായുവിനെ പുറത്തേക്ക് എടുക്കും. അവിടെ വാക്വം ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ഇവിടുത്തെ എയർ പ്രഷർ കുറച്ചുകൊണ്ട് നമ്മളെ ശ്വാസകോശം വികസിപ്പിക്കാൻ നോക്കും. അങ്ങനെ ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്ന രീതിയാണ് ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്നത്. ഇതിനാണ് നമ്മൾ നെഗറ്റീവ് വെന്റിലേഷൻ എന്ന് പറഞ്ഞിരുന്നത്. 1928 ആയപ്പോൾ ഡോക്ടർമാരെന്ത് ചെയ്തെന്ന് വെച്ചാൽ നെഗറ്റീവ് വെന്റിലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ നമുക്ക് പിന്നെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലോഹത്തിൻ്റെ പെട്ടി ഉണ്ടാക്കി. എന്നിട്ട് അതിൽ നിന്ന് വാക്വം ചെയ്യാൻ വേണ്ടി അവർ ഇലക്ട്രിക് പമ്പൊക്കെ ഉപയോഗിച്ചു. ഈ നെഗറ്റീവ് വെന്റിലേറ്ററിനെ ആ കാലഘട്ടത്തിലുള്ളവർ വിളിച്ചിരുന്നത് അയൺ ലങ്സ് എന്നായിരുന്നു. 20th പകുതി കാലങ്ങളിൽ ഏകദേശം എല്ലാ ആശുപത്രികളിലും ഈ അയൺ ലങ്സ് ആയിരുന്നു വെന്റിലേറ്ററായി ഉപയോഗിച്ചിരുന്നത്. ഈ വെന്റിലേറ്ററിൻ്റെ പ്രശ്നം എന്തെന്നാൽ രോഗികൾക്ക് അതിൽ നിന്ന് ചലിക്കാൻ കഴിയില്ലായിരുന്നു. ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരം കണ്ടത് 1960 കണ്ടുപിടിച്ച പോസിറ്റീവ് വെന്റിലേറ്റർ ആയിരുന്നു.
അതിനുശേഷം ചെറിയ രോഗങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് പോസ്റ്റ് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു മാസ്ക് വെച്ച് കൊടുക്കും മുഖത്ത്. ആ മാസ്കിലേക്ക് ഒരു ട്യൂബ് വഴി പ്രഷറൈസ്ഡ് എയർ, അതായത് ഓക്സിജൻ കണ്ടൻറ്റ് കൂടിയ പ്രഷറൈസ്ഡ് എയർ ആ ട്യൂബ് വഴി ആ മാസ്കിലേക്ക് കടത്തി വിടും. എന്നിട്ട് നമ്മൾ സാധാരണ ശ്വസിക്കുന്ന പോലെ തന്നെ പിന്നെ രോഗി ശ്വസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഒരു വിധത്തിൽ നിന്ന് പറഞ്ഞത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിട്ടിക്കലായുള്ള സിറ്റുവേഷനിൽ പേഷ്യൻറ്റിന് കൊടുക്കുന്ന രീതിയാണ് ഇത്. പറഞ്ഞാൽ ശ്വാസകോശത്തിൻ്റെ പൂർണ്ണമായ പ്രവർത്തനം ചിലപ്പോൾ വെന്റിലേറ്റർ ഏറ്റെടുക്കേണ്ടി വരും. ക്രിട്ടിക്കലായ സ്റ്റേജുള്ള രോഗിക്ക് നമ്മൾ എന്ത് ചെയ്യും, ഒരു ട്യൂബ് അതിൻ്റെ ആ രോഗിയുടെ ട്രക്കിയയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കും. അതുവഴി നമ്മൾ ഓക്സിജൻ കണ്ടൻറ്റ് കൂടിയ വായു കൊടുക്കും. ആ ട്യൂബിന് ഒരുപാട് ശൃംഖലകളുണ്ടാവും, അതായത് ട്യൂബുകളുടെ ഒരുപാട് ശൃംഖലകളുണ്ടാവും. അതുപയോഗിച്ചിട്ട് രോഗിക്ക് വായു അകത്തേക്ക് എടുക്കാനും പുറത്തേക്ക് വിടാനും പറ്റും. മോഡേൺ വെന്റിലേറ്ററൊക്കെ ആണെങ്കിൽ അതിൽ മോണിറ്ററിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് രോഗിയുടെ അപ്പോഴത്തെ കണ്ടീഷനൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ രോഗിയുടെ അപ്പോഴത്തെ കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഓക്സിജൻ്റെ അളവ് ക്രമീകരിക്കാനൊക്കെ കഴിയും. ഈ മെഷീൻ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറില്ല, വളരെ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനിൽ മാത്രമേ നമ്മൾ ഈ വെന്റിലേറ്റർ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ വെന്റിലേഷൻ ചെയ്തുകൊണ്ടിരുന്നാൽ ശ്വാസകോശം തകരാറ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ഈ വെന്റിലേറ്റർ മുഖേന നമുക്ക് രോഗിയെ മരണത്തിൽ നിന്ന് തന്നെ തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കാറുണ്ട്. നമ്മുടെ നാടിപ്പോൾ കോവിഡിൻ്റെ ഒരു പാൻഡമിക് സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ വെന്റിലേറ്ററും ഓക്സിജനൊക്കെ തന്നെയാണ്. നമ്മുടെ ആശുപത്രിയിലൊക്കെ വെന്റിലേറ്ററുകൾ ഉണ്ടാവും, പക്ഷേ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു സാധാരണ കണ്ടീഷനിൽ അത് മതി. പക്ഷേ ഇങ്ങനത്തെ ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ നമുക്കത് പോരാ. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് പിന്നെ ഇപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞത് ഓക്സിജനും അതുപോലെ വെന്റിലേറ്ററുകൾ തന്നെയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. കൂടുതൽ വീഡിയോയ്ക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.